നമസ്കാരം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അജിത്തിൻ്റെ തല അജിത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ വാലിമ ഇന്ന് റിലീസായിരിക്കുകയാണ് അപ്പോൾ ഇന്ന് രാവിലെ 7 മണിക്കുള്ള ഫാൻ ഷോ ആണ് ഇന്ന് കാണാൻ കഴിഞ്ഞത് നമ്മൾ അജിത്തിൻ്റെ ഒരു ഫാനായിട്ടൊന്നുമല്ല ആദ്യത്തെ ഷോ അതായത് കൊണ്ട് അതിന് ടിക്കറ്റ് ഉള്ളത് കൊണ്ടും നേരെ 7 മണിയുടെ ഷോയ്ക്ക് കയറി ഇപ്പോൾ പടം കഴിഞ്ഞു 3 മണിക്കൂർ ദൈർഘ്യമുള്ള അജിത്തിൻ്റെ വാലിമയുടെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ആദ്യം തന്നെ നമ്മൾ ഈ പടം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സംവിധായകൻ അതായത് എച്ച് വിനോദിൻ്റെ മുൻ ചിത്രമായ തീരൻ എന്നുള്ള കാർത്തിയുടെ ചിത്രമുണ്ട് ആ ചിത്രം കാണാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണേണ്ട ഒരു പടമാണ് അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു അതിൻ്റെ കൂടാതെ തന്നെ അജിത്തിൻ്റെ 2.5 വർഷത്തിന് ശേഷം കരിയർ ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹൈപ്പ് കൊടുത്ത് അത്രയും പ്രതീക്ഷയോടെ ആരാധകരും സിനിമാ ലോകവും കാത്തിരുന്ന ചിത്രം എല്ലാം കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷൻ ആയതുകൊണ്ടാണ് വാലിമയ്ക്ക് ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ കാണാനുള്ളൊരു കാരണം കാരണം അജിത്തിൻ്റെ പടങ്ങൾ ഞാൻ തിയേറ്ററിൽ പോയി കാണാറില്ല സാധാരണയായിട്ട് വിജയ് അല്ലെങ്കിൽ വിക്രം അല്ലെങ്കിൽ രജനീകാന്ത് തലെ ഇവരുടെ പടങ്ങൾ മാത്രമാണ് ഫസ്റ്റ് ഡേ പോയി കണ്ടിട്ടുള്ളത് അപ്പോൾ ഇങ്ങനെ അജിത്തിൻ്റെ പടം ആദ്യമായിട്ടൊന്ന് കാണാൻ അവസരം കിട്ടി അപ്പോൾ നമുക്ക് നേരെ വാലിമയുടെ പ്ലോട്ടിലേക്ക് വാലിമയ എന്ന ചിത്രം പറയുന്നത് ഒരു പോലീസ് സ്റ്റോറി തന്നെയാണ് തീരൻ പോലെ തന്നെ ഒരു ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ ചെന്നൈ നഗരത്തെ പിടിച്ചു കുലുക്കുന്ന അല്ലെങ്കിൽ ചെന്നൈ നഗരത്തിനെ പേടിപ്പിക്കുന്ന തരത്തിലുള്ള മയക്കുമരുന്ന് അതേപോലെ സ്നാച്ചിങ് കൊലപാതകം നടത്തുന്ന ഒരു ടീമിനെ കേന്ദ്രീകരിച്ച് അവരുടെ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള പോലീസ് ഓഫീസർ ചെന്നൈ നഗരത്തിലേക്ക് വരുന്നതും തുടർന്ന് കേസന്വേഷണവും അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കഥയുടെ പ്ലോട്ട് എന്ന് പറഞ്ഞത് കഥയ്ക്ക് പ്രത്യേകിച്ച് യാതൊരു പുതുമയും അവകാശപ്പെടാനൊന്നുമില്ല കാരണം മുൻപ് വന്നിട്ടുള്ള പലതരത്തിലുള്ള ക്ലീഷയും കാര്യങ്ങളും എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള സ്ഥിരം പോലീസ് സ്റ്റോറി നമ്മൾ തമിഴിൽ ഒരുപാട് പോലീസ് സിനിമകൾ കണ്ടിട്ടുണ്ട് സൂര്യയിലും അതേപോലെ തന്നെ നമ്മൾ വിജയാണെങ്കിൽ എല്ലാ താരങ്ങളും ഇഷ്ടം പോലെ പോലീസ് സ്റ്റോറി സിനിമകൾ നമ്മൾ വന്നിട്ടുണ്ട് അത്തരത്തിൽ ഒരു സാധാരണ കഥ തന്നെയാണ് ചിത്രം പറയുന്നത് കഥയ്ക്ക് യാതൊരു പുതുമയോ അല്ലെങ്കിൽ ട്വിസ്റ്റോ അല്ലെങ്കിൽ സസ്പെൻസോ അങ്ങനെ ഒരു തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം സ്റ്റോറി ലൈനിൽ നമുക്ക് പറയാനില്ല ചിത്രത്തിലെ കഥയ്ക്ക് തന്നെ വലിയ സംഭവമൊന്നും പറയാനില്ല പക്ഷേ ചിത്രത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ചിത്രത്തിൽ പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയ 2 കാര്യങ്ങളാണുള്ളത് ഒന്ന് ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങളാണ് കാരണം ബൈക്ക് സ്റ്റണ്ടിൻ്റെ ഒരു ബഹളം തന്നെയാണ് ചിത്രത്തിൽ എല്ലാ ഫൈറ്റ് സീക്വൻസുകളും ബൈക്ക് ഉപയോഗിച്ചിട്ടുള്ള സീക്വൻസുകളാണ് ഒരു മിക്കതും എന്ന് വേണമെങ്കിൽ പറയാം കാരണം ബൈക്ക് സ്റ്റണ്ടിങ്ങിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിനിമ തമിഴിൽ മുൻപ് വന്നിട്ടില്ല അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ക്രൈം ചെയ്യുന്ന രീതിയാണ് എല്ലാം ബൈക്ക് വെച്ചിട്ടുള്ള പരിപാടികളാണ് ചിത്രത്തിലെ എല്ലാ ക്രൈം സീക്വൻസിലും വന്നിട്ടുള്ളത് അപ്പോൾ അങ്ങനെ മുഴുനീള അങ്ങനെ ഒരു ടൈപ്പ് ഒരു ക്രൈം ജോണറായിട്ടുള്ള ഒരു പടങ്ങൾ മുൻപ് വന്നിട്ടില്ല അദ്ദേഹത്തിൻ്റെ എച്ച് വിനോദിൻ്റെ മുന്നത്തെ ചിത്രം തീരൻ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും അതും ഇതേപോലെ തന്നെ ഒരു മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് ചെന്നൈ നഗരത്തിൽ പലപ്പോഴായിട്ട് നടത്തുന്ന കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള കഥയാണ് ആ ചിത്രം അത് കണ്ടിട്ടില്ലെങ്കിലും കാണണം എന്നുകൂടി പറയാണ് അപ്പോൾ അതുപോലെ തന്നെ ഈ ചിത്രത്തിൽ ക്രൈം ചെയ്യുന്ന രീതിയിൽ ഒരു പുതുമയുണ്ട് പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങളാണ് കാരണം അജിത്ത് നമുക്ക് എല്ലാവർക്കും പറയാം ഒരു ബൈക്ക് ലവറാണ് അദ്ദേഹത്തിൻ്റെ പല ഇതിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് നടന്നിട്ടുള്ള പല ഇൻസിഡൻറ്റും പലപ്പോഴും പല വാർത്തകളിലൊക്കെ ഇടം പിടിച്ചിട്ടുള്ള കാര്യമാണ് അപ്പോൾ ഇതിൽ ഒരുപാട് ഫൈറ്റ് സീക്വൻസുകൾ നല്ല അതായത് ബൈക്ക് സ്റ്റാൻഡിൻ്റെ സീക്വൻസുകളാണ് ഇതിലൊരു 90% നമുക്ക് പറയാൻ പറ്റും അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്കൊരു രംഗം എന്ന് പറയുന്നത് ആദ്യ പകുതിയുടെ അവസാനത്തുള്ള ഒരു ആക്ഷൻ സീക്വൻസ് ഉണ്ട് അത് സത്യം പറഞ്ഞാൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു അതേപോലെ തന്നെ നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സീക്വൻസ് ആയിരുന്നു ആ ഒരു ആദ്യ പകുതി ഇൻ്റർവലിനോട് ചേർന്നിട്ടുള്ള ഒരു ഫൈറ്റ് സീക്വൻസ് അപ്പോൾ ചിത്രത്തിൽ ഏറ്റവും പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ട് 2 കാര്യം ഈ ക്രൈം ചെയ്യുന്ന ഒരു മെത്തേഡിൻ്റെ കാര്യവും പിന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ആക്ഷൻ സീക്വൻസുകൾ ആദ്യ പകുതി നല്ല ആക്ഷൻ രംഗങ്ങളോട് അല്പം ലാഗ് ഫീൽ ചെയ്തെങ്കിലും നല്ല ഇമ്പ്രസീവ് ആയിട്ടുള്ള ആദ്യ പകുതിയാണ് ചിത്രത്തിൻ്റെ പക്ഷേ 2 പകുതിയിലേക്ക് കടന്നപ്പോൾ ഒരു തരത്തിലും നമ്മൾ എൻഗേജഡ് ആക്കുന്ന അല്ലെങ്കിൽ ത്രില്ലിംഗ് ആക്കുന്ന അല്ലെങ്കിൽ നമുക്കൊരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ എന്താണ് അങ്ങനത്തെ ഒരു എൻഗേജ്ഡ് ആയിട്ട് കൊണ്ടുപോകാൻ ആദ്യ പകുതി പോയ പോലെ 2 പകുതി കഴിഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ ആദ്യ പകുതിയേക്കാൾ അപേക്ഷിച്ച് വളരെ മോശമായിരുന്നു ചിത്രത്തിൻ്റെ 2 പകുതി എന്ന് നമുക്ക് പറയാൻ പറ്റും അപ്പോൾ അങ്ങനെ പടം മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ ഒരു ശരാശരി അനുഭവം അല്ലെങ്കിൽ ശരാശരിക്ക് താഴെ എന്ന രീതിയിലേ നമുക്ക് വാലിമ എന്ന ചിത്രത്തിനെ പറ്റി പറയാൻ പറ്റുള്ളൂ എനിക്ക് ചിത്രത്തിൽ ആകെ പോസിറ്റീവ് എന്ന് തോന്നിയ കാര്യം ഞാൻ മുൻപ് പറഞ്ഞു അതിലെ ആക്ഷൻ രംഗങ്ങളും പിന്നെ അതിൻ്റെ ആ ഒരു മേക്കിങ്ങും അതായത് ആക്ഷൻ ആ ഒരു ക്രൈം സീക്വൻസും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ അജിത്തിൻ്റെ കരിയർ ഹൈപ്പ് മൂവി അല്ലെങ്കിൽ ഇത്രയും പ്രതീക്ഷയോടെ 2 വർഷത്തിന് ശേഷം വരുന്ന മൂവി എന്നുള്ള അത്രയും ഒരു ഹൈപ്പ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഏഴയലത്തെ അല്ലെങ്കിൽ അതിനോട് ഒരു തരത്തിലും നീതി പുലർത്താൻ ഈ ചിത്രത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം തീരൻ കണ്ട ഒരാളെന്ന നിലയ്ക്ക് ആ സിനിമയോട് ഒരിക്കലും നമുക്ക് ചിത്രത്തിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല
അത് വളരെ എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരു പടമായിരുന്നു. ആ ഒരു ഒറ്റ പ്രതീക്ഷയിലാണ് ആദ്യം തന്നെ ഈ ചിത്രത്തിന് പോകാനുള്ള ഒരു പ്രധാന കാരണം. ചിത്രത്തിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിത്രത്തിലെ മലയാളി താരങ്ങളുടെ സാന്നിധ്യമാണ്. നമ്മളുടെ ക്യൂൻ എന്ന ചിത്രത്തിൽ ഉണ്ടായിട്ടുള്ള ധ്രുവൻ ഈ ചിത്രത്തിൽ ഒരു വില്ലൻ, മെയിൻ വില്ലന്റെ അസിസ്റ്റന്റ് ആയിട്ട് അല്ലെങ്കിൽ സെക്കൻഡ് വില്ലൻ എന്ന രീതിക്ക് പറയാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പേളി മാണി, പിന്നെ നമ്മളെ ദിനേശ് പ്രഭാകർ, നമ്മളെ ആഡൊക്കെ ചെയ്യുന്ന ദിനേശ് പ്രഭാകർ, ഈ മൂന്ന് പേരുമാണ് മലയാളത്തിൽ നിന്ന് ഈ സിനിമയിൽ ഒരു എല്ലാവർക്കും അത്യാവശ്യം നല്ല രീതിയിൽ, ദിനേശ് പ്രഭാകരനൊക്കെ മുഴുനീള എൻഗേജർ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനത്തെ ഒരു മലയാളി ബന്ധവും ഈ ചിത്രത്തിൽ നമുക്ക് പറയാം. മാലിമയി എന്ന ചിത്രത്തിനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. പടം എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചത് ഇങ്ങനെയൊക്കെ ഡയറക്ടറുടെ കേസാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മുൻ ചിത്രവും അജിത്തിൻ്റെ ഇത്ര ഒരു വായ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഞാൻ പോയത്. ആ ഒരു ലെവൽ വെച്ച് നോക്കുമ്പോൾ ഒട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം. നമ്മൾ ഈ ചിത്രത്തിൽ ഫസ്റ്റ് ഹാഫ് മാത്രമാണ് അല്പമെങ്കിലും ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ എൻഗേജ് ചെയ്ത് പോകുന്നൊരു സംഭവം. സെക്കൻഡ് ഹാഫ് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. മൊത്തത്തിൽ ഇപ്പോൾ തീരൻ എന്ന സിനിമയെ വീണ്ടും പറയാൻ കാരണം എന്താ വെച്ചാൽ അത് അത്ര നല്ലൊരു പടമായത് കൊണ്ടാണ്. അപ്പോൾ ആ പടം കണ്ട ആളുകൾക്ക്, അത് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ഈ ചിത്രം ഇഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അത് അത്രയും ഫുള്ളി എൻഗേജ്ഡ് ആയിട്ട് പോയിരുന്നൊരു പടമാണ്. അപ്പോൾ നിങ്ങൾ ആ പടം കണ്ടിട്ടില്ലെങ്കിൽ തൽക്കാലം അത് ഒ ടി ടിയിൽ അല്ലെങ്കിൽ ടെലിഗ്രാമിലൊക്കെ ഉണ്ടെങ്കിൽ അതിരുന്ന് കണ്ടോളൂ, നല്ലൊരു പടമാണ്. ഈ വാലിമയെ പറ്റിയിട്ട് എത്രയും എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. 3 മണിക്കൂർ ദൈർഘ്യമുണ്ട് പടം, അതൊരു പ്രശ്നമാണ്. അപ്പോൾ ഇത്രയും സമയം നമ്മൾ ചിലവഴിച്ച് തിയേറ്ററിൽ നമ്മൾ പോയി കാണുമ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്തായാലും ചിത്രത്തിൽ നിന്ന് കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ അജിത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്ഥിരം സ്റ്റോറി അങ്ങനെ ചിന്തിക്കുന്നില്ല, ഒരു ആക്ഷൻ സീക്വൻസും അല്ലെങ്കിൽ ബൈക്ക് സ്റ്റണ്ടിങ് ഒക്കെ താല്പര്യമുള്ള ആളുകൾ അങ്ങനത്തെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിത്രം നിങ്ങൾക്ക് കാണാം. കാരണം അത് നിങ്ങൾ എന്തായാലും ബോറടിപ്പിക്കില്ല. പൊതുവേ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് അല്ലെങ്കിൽ ആവറേജ് താഴെ അനുഭവം മാത്രമാണ് വാലിമയി എന്ന ചിത്രം എനിക്ക് സമ്മതിച്ചത്. അപ്പോൾ ഇത് സിനിമ കണ്ട ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാം. കാണാൻ പോകുന്ന ആളുകളാണെങ്കിൽ കണ്ടതിന് ശേഷം എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും ബൈ.